ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഫർസ സ്മാർട്ട് ഹോം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഫ്രൈഡ് മിൽക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഈസി ആയിട്ട് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനു മുന്നേ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനുവേണ്ടി നമ്മളൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് 1 കപ്പ് കോൺഫ്ലവർ, 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് 1/2 ലിറ്റർ പാലൂടെ ആഡ് ചെയ്യാം. പാലും പഞ്ചസാരയും കോൺഫ്ലവറും എല്ലാം കൂടെ ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് നമുക്ക് സ്റ്റൗവിൽ വെച്ചിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അടി കട്ട പിടിക്കാതെ നമുക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഇതൊന്ന് നമുക്ക് നല്ല തിക്കായിട്ട് കിട്ടണം. നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ. ഇനി ഇതൊന്ന് നമുക്ക് ട്രൈയിലേക്ക് മാറ്റണം, അതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ചൂടോടെ തന്നെ ഈ ഗ്ലാസ് ട്രേയിലേക്ക് ഇതൊന്ന് ഒഴിച്ച് കൊടുക്കുകയാണ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഗ്ലാസ് ട്രേനെ വേണമെന്നൊന്നുമില്ല, നിങ്ങളുടെ കയ്യിൽ ഏതാണോ പാത്രം ഉള്ളത് അത് യൂസ് ചെയ്താൽ മതി. ഇനി ഇത് നമുക്കൊരു 15 മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെക്കാം. 15 മിനിറ്റ് മതി. 15 മിനിറ്റിന് ശേഷം എടുത്തതാണ്. നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് ഫ്ലിപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. സ്ക്വയർ ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം നമുക്കിത്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് 1/2 കപ്പ് മൈദ, 1/2 കപ്പ് പഞ്ചസാര, ആവശ്യത്തിന് വെള്ളവും ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. വെള്ളം ആവശ്യത്തിന് ചേർത്താൽ മതി, വെള്ളം കൂടി പോകാൻ പാടില്ല. ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കണം ഇത്. ഇതുപോലെ. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച പീസസ് എടുത്തിട്ട് മൈദയുടെ മിക്സിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്കിത് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം. ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് നമുക്കൊന്ന് കോട്ട് ചെയ്യാം. ഇനി നമുക്കിത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ ബാക്കി കട്ട് വെച്ചിട്ട് എല്ലാ പീസസും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. എല്ലാ പീസസും അതുപോലെ നമ്മൾ കോട്ട് ചെയ്തെടുത്തു. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അടി കട്ടിയുള്ളൊരു പാന് സ്റ്റൗവിൽ വെക്കാം. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഈ ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ
നമ്മൾ കോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പീസസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഹൈ ഫ്ലെയിമിലാണുള്ളത്. ഇനി ഇത് നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കാം. കരിഞ്ഞു പോവാണ്ട് നോക്കണം. നമുക്കിതിൻ്റെ പുറംഭാഗം മാത്രം ഒന്ന് ജസ്റ്റ് ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടിയാൽ മതി. ഇതാ ഇതുപോലെ. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതുപോലെ നമ്മൾ കോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബാക്കി എല്ലാ പീസസും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ പീസസും നമ്മൾ ഫ്രൈ ചെയ്തെടുത്തു. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട്, ഉള്ളി നല്ല സോഫ്റ്റായിട്ട്, കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.